അപ്പോൾ നമ്മൾ മലപ്പുറം നിലമ്പൂരിലെ ടി കെ കോളനിക്കാണ് വന്നിട്ടുള്ളത്. എൻ്റെ കസിൻ്റെ വീട് ഈ ഭാഗത്തുണ്ടാവും, നിലമ്പൂരാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്ക് എപ്പോൾ വന്നാലും ടി കെ കോളനിക്ക് ഇറങ്ങിയിട്ടേ പോക്കുള്ളൂ. അപ്പോൾ മഴ സീസണിൽ മഴ ഇല്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം വെള്ളമില്ല. ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് വെള്ളമൊക്കെ ഒരു വിധം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഓവർ വെള്ളമല്ല, നല്ല ക്ലാരിറ്റി വെള്ളമാണ്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ വെള്ളത്തിൽ ഏറ്റവും കൂടുതൽ പാറക്കല്ലുകളാണുള്ളത്. അപ്പോൾ ഇറങ്ങുന്നവരൊക്കെ ശ്രദ്ധിക്കുക, പാറക്കല്ലിൽ അവിടെ അവിടെ വഴുക്കിയിട്ട് വീണ് തലയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ എടുത്ത് കൊണ്ടുപോകാൻ പാടാണ്. അപ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മഴവെള്ളപ്പാച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുകയെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ പെട്ടെന്നാണ് വന്ന് കയറുന്നത്. നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും വന്ന് കയറുന്നതാണ്. അപ്പോൾ ഇറങ്ങുന്നവർ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം ഇറങ്ങാൻ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ മാക്സിമം ഇവിടെ നിന്ന് വേസ്റ്റോ ഐറ്റംസോ ഒന്നും ഇടാതെ നല്ല രീതിയിൽ നമ്മുടെ ടി കെ കോളനീനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, വൃത്തികേടാക്കരുത് ഇവിടെ നിന്ന്. അപ്പോൾ ഞങ്ങൾ ടി കെ കോളനിയിൽ ആരും എത്താത്ത അല്ലെങ്കിൽ ആരും അധികം വരാത്തൊരു പ്ലേസാണിത്. ടി കെ കോളനിയിൽ നോർമലി എല്ലാവരും എന്ന് പറഞ്ഞാൽ ആ ഒരു കനാലൊക്കെ പോകുന്നൊരു വഴിയിലാണ് എല്ലാവരും എത്തൽ. ഇതിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം ഇറങ്ങി വരുന്ന അടിയിൽ വേറൊരു ഭാഗമാണ്. ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങൾ വരുന്ന വഴിക്ക് വന്നിട്ട് ഇവിടെ കുറച്ച് കുട്ടികൾ പിള്ളേരെ കണ്ടിരുന്നു. അപ്പോൾ ശ്വാസം കിട്ടില്ല. അപ്പോൾ ടി കെ കോളനിയിൽ നമ്മളിത് കാണിച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ ക്ലിയർ എത്രത്തോളം ഉണ്ട് കാണിച്ചു തരാമേ. നോക്കോ,